ഹായ് എവരി വൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് ഓറഞ്ച് ചിക്കനാണ്. ഒട്ടും സ്പൈസി അല്ലാത്ത ചെറിയൊരു മധുരവും പുളിപ്പും ഒക്കെ കലർന്നൊരു വെറൈറ്റി ടേസ്റ്റുള്ള ഡിഷാണ് ഓറഞ്ച് ചിക്കൻ. അപ്പോൾ നമുക്ക് ഓറഞ്ച് ചിക്കൻ എങ്ങനെ തയ്യാറാക്കാം നോക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്തെടുക്കുന്നതിന് വേണ്ടി ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദപ്പൊടിയും 1/2 കപ്പ് കോൺഫ്ലോർ പൊടിയും 2 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. പൊടികൾ നന്നായി മിക്സ് ആയ ശേഷം അതിലേക്ക് ഒരു മുട്ട കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കുക. ശേഷം മിക്സിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിലാവുന്നത് വരെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് പേസ്റ്റ് രൂപത്തിലായ ശേഷം അതിലേക്ക് 1/2 കിലോ ചിക്കൻ ആഡ് ചെയ്യുക. ഓറഞ്ച് ചിക്കന് ബോൺലെസ് ചിക്കൻ യൂസ് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ. അപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് സാധാരണ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ചിക്കൻ ചെറിയ ക്യൂബായിട്ട് കട്ട് ചെയ്തിട്ട് അത് ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത ശേഷം ഈ മിക്സ് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വയ്ക്കുക. ഒരു മണിക്കൂറിന് ശേഷം ഒരു പാൻ വെച്ച് ചൂടാക്കി അതിലേക്ക് ചിക്കൻ വറുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എണ്ണ ചേർത്ത് കൊടുക്കുക. ഞാൻ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്കത് സാധാരണ കോക്കനട്ട് ഓയിലോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിൽസോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അതിലേക്ക് ചിക്കൻ ഇട്ട് നന്നായി ഫ്രൈ ചെയ്തെടുക്കുക. ഒരു 5 മിനിറ്റ് ഫ്രൈ ചെയ്യുമ്പോഴേക്കും ചിക്കൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി ചിക്കനൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ടാവും. അപ്പോൾ ചിക്കൻ കോരി മാറ്റി വയ്ക്കുക. അടുത്തതായി നമ്മൾ ചിക്കനിലേക്ക് വേണ്ടി ഒരു സോസും തയ്യാറാക്കാൻ പോണത്. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്ന മുളകും കൂടിയും ക്രഷ് ചെയ്തെടുത്ത് ഒരു പേസ്റ്റ് ആഡ് ചെയ്ത് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. ബ്രൗൺ ഷുഗർ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ശേഷം 1/2 കപ്പ് ഓറഞ്ച് ജ്യൂസും ആഡ് ചെയ്യുക. 1/2 കപ്പ് തന്നെ വിനെഗർ യൂസ് ചെയ്യുക. നിങ്ങളുടെ ആപ്പിൾ സീഡ് വിനെഗർ അവൈലബിൾ ആണെങ്കിൽ അത് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് അല്ലെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് ഹൈ ഫ്ലെയിമിലിട്ട് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ സോയ സോസ് കൂടി ആഡ് ചെയ്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് 2 മിനിറ്റ് മുതൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. 2 മിനിറ്റിന് ശേഷം അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ സൊല്യൂഷനും കൂടി ആഡ് ചെയ്ത് ഫ്ലെയിം ലോ ആക്കി ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കി ഒരു 2 മിനിറ്റ് കൂടെ കുക്ക് ചെയ്യാം. ഒരു പൊടിക്ക് ഉപ്പ് കൂടി നമുക്കതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി ആ സോസിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്ത ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുന്ന സമയത്ത് ലോ ഫ്ലെയിമിലിടുകയോ അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുകയോ ചെയ്യുന്നതാണ് ബെറ്റർ. കാരണം സോസ് നല്ല തിക്കായത് കാരണം അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. സോ നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഹണിയോ സിസമി സീഡ് ഓയിലോ ചേർത്ത് കൊടുക്കാം. അതൊക്കെ ഓപ്ഷണലാണ്, കമ്പൽസറി അല്ല. അപ്പോൾ നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയോ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ഡിഷാണ് ഓറഞ്ച് ചിക്കൻ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.